എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ബോട്ട് ഉണ്ടാക്കാനാണ് പോകുന്നത്. A4 സൈസ് പേപ്പർ വെച്ച് നമ്മളൊരു ബോട്ട് ഉണ്ടാക്കാനാണ് പോകുന്നത്. അതും കളർ പേപ്പർ വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ പറയാമെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു ബെല്ലൈക്കൺ കാണും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ പറ്റുന്നവർ ഷെയറും ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. പിന്നെ എനിക്ക് പറയാമെന്ന് വെച്ചാൽ 100 സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ എനിക്കൊരു വലിയൊരു ഇതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. 100 ആയാലും എത്ര ആയാലും എനിക്കതൊരു വലിയൊരു സബ്സ്ക്രൈബ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ മടക്കണം. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചൊന്ന് നോക്കിക്കോണം. എല്ലാവരും വീഡിയോ കാണുകയും ചെയ്യണം. ഇതാ ഇങ്ങനെ മടക്കണം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യും. അതിന് നമുക്ക് സ്കെയിലെടുക്കാം. ഞാൻ അന്നൊരു ദിവസം ഇതുണ്ടാക്കിയതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും അത് പോയി കണ്ടിട്ട് വരൂ. അതിന് ശേഷം നമ്മുടെ ഈ ബോട്ട് ഉണ്ടാക്കുന്ന വീഡിയോയും കാണണം. അപ്പോൾ നമുക്ക് ഇതിന് സ്കെയിലെടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് പേപ്പർ കിട്ടിയിട്ടുള്ളത്. ബോക്സ് ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതാ ഇങ്ങനെ മടക്കണം. ഇങ്ങനെ നമുക്ക് മടക്കിയിട്ട് വരാം. ഓക്കെ, ഞാനങ്ങനെ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ മടക്കണം. അപ്പോൾ അങ്ങനെ മടക്കിയപ്പോൾ നമുക്ക് വീണ്ടും ബോക്സ് കണക്കത്തെ ഷേപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ വച്ചിട്ട് ഒരു മടക്കണം. അപ്പോൾ ഞാനങ്ങനെ മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് എത്ര ലെയറാണ് കിട്ടിയത്? അപ്പോൾ ഇവിടെയും 2 ലെയറാണ് കിട്ടിയത്. അപ്പോൾ ഇതുപോലെ ഇവിടെയും നമ്മൾ മടക്കണം ഇങ്ങനെ. അപ്പോൾ ഞാൻ 2 സൈഡും മടക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഒരു കോൺ ഷേപ്പ് പോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതൊന്ന് തുറക്കണം. ഇത് തുറന്നിട്ട് ഇങ്ങനെ തുറന്നിട്ട് നമ്മളിതാ ഇങ്ങനെ നന്നായിട്ട് മടക്കണം. മടക്കിയതിന് ശേഷം നമ്മൾ ഇവിടുന്ന് 2 ഇടത്തുനിന്നും വലിക്കണം. ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും വലിക്കണം. അപ്പോൾ നമ്മളൊരു ബോട്ട് ഉണ്ടാക്കി കഴിഞ്ഞേ. അതെ, ഇങ്ങനെയാണ് നമ്മുടെ ബോട്ട്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എല്ലാവരും മൊത്തം വീഡിയോ കാണുകയും ചെയ്യണം, ചെയ്ത് നോക്കുകയും ചെയ്യണം. അപ്പോൾ കണ്ടു, നമ്മുടെ ബോട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ട് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഞാൻ നിങ്ങൾക്കൊന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ബോട്ട് ഓട്ടിക്കുന്നതായിട്ട് കാണിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടം വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, എല്ലാ കൂട്ടുകാർക്കും ബൈ. I should fuck her in the Benz.